സ്വാഗതം എല്ലാവർക്കും. ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി ക്രാബ് അഥവാ ഞണ്ട്. ഇന്നത്തെ നാടൻ വിഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം കണ്ടുകൊണ്ടിരിക്കുക, നമ്മുടെ സ്വന്തം ചട്ടിയിൽ സ്വന്തം വീട്ടിൻ പുറത്ത് ഉണ്ടാക്കിയ സ്പെഷ്യൽ അടുപ്പാണ്. അപ്പോൾ എല്ലാവരും നാടനായതുകൊണ്ട് എല്ലാവരും കണ്ട് മനസ്സിലാവും. ഇതിൽ കിട്ടുന്ന സ്പെഷ്യൽ റെസിപ്പി ഓരോന്നോരോന്ന് പറയേണ്ട ആവശ്യമില്ല. സവാള ആയാലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയാലും കറിവേപ്പില ആയാലും എല്ലാം സാധാരണ ഇടുന്ന പോലത്തെ മസാല മാത്രമേ ഉള്ളൂ. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. സാധാരണ കറിയായാലും മസാല ആയാലും നമ്മുടെ നാട്ടിൽ ഏറ്റവും അടുപ്പിൽ വെക്കുന്നതിൻ്റെ രുചി വെളിച്ചെണ്ണയിൽ മാത്രമേ കിട്ടൂ. മറ്റുള്ളവരിൽ അങ്ങനെ അത്ര കണ്ട് ടേസ്റ്റ് കിട്ടുമെന്ന് വിചാരിക്കുന്നില്ല. അപ്പം ഇതിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ പ്രത്യേക റെസിപ്പിയൊന്നുമില്ല. എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇടുന്ന പോലെ തന്നെ മുളക്, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയല്ല ഇതിൽ, കുരുമുളക് കുരുവായിട്ടെണ്ണ ഇട്ടതാണ്. അതുപോലെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ജീരകപ്പൊടി, ഒരുവിധം മസാലകളൊക്കെ ഉണ്ട്. കറുവപ്പട്ട പ്രത്യേകമായിട്ടൊന്നും പറയാനില്ല. ഒരുവിധം നല്ലൊരു നാടൻ ഡിഷ് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന എല്ലാ മസാലകളും ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ടൊമാറ്റോ ആയാലും തക്കാളി അറിയാലോ, അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മൾ ഞണ്ട് മഞ്ഞളും ഉപ്പുവിട്ടിട്ട് ആദ്യം നമ്മൾ അത് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വെള്ളമാണ് ഇപ്പോൾ ഇതിലുപയോഗിച്ചത്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കടൽ ഞണ്ടാകുന്ന സമയം നമ്മൾ എപ്പോഴും ഉപ്പ് കുറച്ചിട്ടിടാൻ ശ്രദ്ധിക്കുക. എന്നാൽ ഓൾറെഡി കടൽ ഞണ്ടിൽ ഉപ്പ് നല്ലോണം ഉണ്ടാവും. ഉപ്പ് എന്തായാലും അതിൻ്റെ ഇറച്ചിയിൽ നല്ലോണം ഉപ്പുണ്ടാവും. അത് എന്തായാലും ശ്രദ്ധിക്കുക. നമ്മൾ കാലൊന്നും വെട്ടിയെടുത്തിട്ടില്ല, അതിൻ്റെ അകത്ത് തന്നെ ക്ലീൻ ചെയ്തിട്ട് കാല് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് കറി ഉണ്ടാക്കുന്നത്. കറി എന്നല്ല, ഇതൊരു മസാലയാണ്, വെട്ടിച്ചിട്ടുള്ളൊരു മസാലയാണ്. അപ്പോൾ ഉണ്ടാക്കുമ്പോഴെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ഞണ്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും വേവിച്ചിട്ട് പ്രത്യേകം അതിനെ ബോയിൽ ചെയ്തതിന് ശേഷം ഉണ്ടാക്കുക. എന്നാലിട്ട് എന്നിട്ട് അതിൻ്റെ പിന്നെ ഗ്രേവി, അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു കറി ഇതുണ്ടല്ലോ ഗ്രേവി, അതൊരിക്കലും കളയരുത്. അത് ഇതിലേക്ക് വേണ്ടതാണ്. പിന്നെ മല്ലിച്ചപ്പ് പ്രത്യേകം, നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള മല്ലിച്ചപ്പാണ് ഇന്ന് നമ്മൾ ഉപയോഗിച്ചത് കേട്ടോ. മല്ലിച്ചപ്പിന് അതേ രുചിയുള്ളതാണ്, മല്ലിച്ചപ്പല്ല, പക്ഷെ അതിൻ്റെ അതേ ഘടനയിലുള്ളൊരു സാധനമാണ്. ഇത് സാധാരണ കറിയിൽ ഉപയോഗിക്കുന്നതാണ്. അത് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിച്ചത്. എല്ലാം നാച്ചുറൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അതും നാച്ചുറൽ എന്ന് പറഞ്ഞാൽ എല്ലാം നാച്ചുറലാണ്, പക്ഷേ നമ്മൾ വീട്ടിൽ തന്നെ ഉള്ളത് ഇത്തിരി നാച്ചുറാലിറ്റി കൂട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റി, വീട്ടിൻ്റെ പുറത്തു നിന്ന് എല്ലാം ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഇതിൻ്റെ ആ ഗുഡൻസിനെ പിന്നെ ടേസ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം സ്വാദിഷ്ടമായ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം റെഡിയായിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് കിടക്കാം നമുക്ക്. നല്ല പൊറോട്ടയാണ്, പൊറോട്ടയും പിന്നെ സാധാരണ പോലെ പഴയൊരു യുഗത്തിലേക്ക് നമ്മൾ കിടത്തിട്ടുണ്ട്. മലബാറിൻ്റെ വെള്ളം വാങ്ങി വെച്ചിട്ടുണ്ട്. സവനപ്പോലെ സവനപ്പണി കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ അതിലേക്ക് കടങ്ങിയായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി, അത് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് പ്രത്യേകം നിങ്ങൾക്ക് പറയണ്ടല്ലോ, ഞണ്ടും പൊറോട്ടൻ്റെയും കോമ്പിനേഷന്. ഓഹ്, രുചി എന്നെല്ലാം പറഞ്ഞ ഇതാണ്, ഇതാണ് ഇതിൻ്റെ രുചി, മനസ്സിലായാ? വേറെ ഒന്നും പറയാനില്ല ഇതിൽ. ഞണ്ടിൻ്റെ ആ സ്വാദ് ശരിക്കും ഇറങ്ങിയിട്ടുണ്ട്. അത് പൊറോട്ടൻ്റെ കൂടെയാകുമ്പോൾ ഒരു അപാര രുചി തന്നെ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം ശരി, കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് കണ്ണൂർ ഫുഡ് ആൻഡ് ട്രാവൽ.